ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ജോളോ ചിപ്പ് ചാലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ലോകത്തെ ഏറ്റവും എരിവ് കൂടിയ നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ചില്ലി പൗഡർ കൊണ്ടാണ് ഈ ഒരു ചിപ്സ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് തിന്നാനായിട്ട് ഐസ്ക്രീം മേടിക്കാൻ പോകണം. ആദ്യം നമുക്ക് ഐസ്ക്രീം വാങ്ങാൻ പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഐസ്ക്രീം ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വീട്ടിൽ വന്നിട്ട് നമുക്ക് ജോളോ ചിപ്പ് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ വെൽക്കം ബാക്ക്. സോ ഇന്ന് നമ്മളിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ഐസ്ക്രീം നമ്മൾ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ക്യാൻഡീസ് നമ്മൾ മേടിച്ചു. അപ്പോൾ ഇനി ഇത് നമ്മൾ തിന്നാൻ സ്റ്റാർട്ട് ചെയ്യണം. അതിന് മുമ്പേ നമുക്ക് ക്യാൻഡീസ് കഴിക്കണം. എന്നിട്ട് ജോളോ ചിപ്പ് നമ്മൾ തിന്നും. എന്നിട്ട് 3 കപ്പ് ഓഫ് വാട്ടർ ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്. അപ്പം നമുക്ക് ക്യാൻഡീസ് തിന്നാൻ തുടങ്ങാം. നമുക്ക് അപ്പോൾ നമ്മുടെ മെയിൻ കോഴ്സായ നമ്മുടെ ക്യാൻഡി നമ്മൾ തിന്നു കഴിഞ്ഞു. അടുത്ത നമ്മുടെ മെയിൻ ജോളോ ചിപ്പാണ്. അപ്പോൾ നമുക്കിത് ഈ ജോളോ ചിപ്പ് പൊട്ടിക്കാം. അപ്പോൾ നമ്മുടെ ജോളോ ചിപ്പ് നോക്കാണ്. വാവ്, അപ്പോൾ നമുക്ക് ജോളോ ചിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും വലിയ ബാക്കിൽ ഒരെണ്ണം കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്കിനി ഇത് തിന്നണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പൊട്ടിച്ചിട്ടുണ്ട്. വാവ്, ഇതിൽ 2 പീസ് ഉണ്ട്. ശരി, ഇങ്ങനെയാണ് തോന്നുന്നു. സോ അപ്പോൾ ഇത്രയും വലിയൊരു പാക്കിൽ ഒരു ചെറിയൊരു ഇതാട്ടോ ഈ ജോളോ ചിപ്പ്. ഓക്കെ, അപ്പോൾ ഞാനും കഴിക്കും, രണ്ടുപേരും കഴിക്കും. സോ ഹാഫ് ചെയ്യും. അപ്പോൾ കഷ്ണങ്ങളാക്കണം. ഐ മീൻ 3 പീസസ്. ഈ ഒരു പീസിൻ്റെ അടുത്തുനിന്ന് ടേസ്റ്റിയാണ്. എങ്ങനെയുണ്ട്? എന്താണ് ഫീല്? എങ്ങനെയുണ്ടോ അമ്രി? എരിവുണ്ടോ? വയറ് കത്തുണ്ടോ? നാക്കിൽ എരിവുണ്ടോ? നീ സന്തോഷം കൊണ്ട് കരയാണല്ലോ. അയ്യോ, അങ്ങനെ വിജയകരമായി ചോളോ ചിപ്സിന്റെ ടാസ്ക് മിസ്റ്റർ അമ്രീൻ നയറ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
സന്തോഷ കണ്ണീരാണ്, സന്തോഷ കണ്ണീർ. മിസ്റ്റർ അല്ല മിസ്സസ്. സന്തോഷക്കണ്ണീര്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.